ചിലപ്പോ ഫോർക്ക് വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്നതായിരിക്കും, ചിലപ്പോ ചോപ്സ്റ്റിക് വെച്ച് കഴിക്കാൻ പറ്റുന്നതായിരിക്കും. നമുക്ക് ഓരോ റൗണ്ടിലും 5 മിനിറ്റ് ആണ് ടൈം. ആ 5 മിനിറ്റിനുള്ളിൽ ഏറ്റവും കൂടുതൽ ആരാണോ കഴിച്ചു തീരുന്നത് അവരായിരിക്കും വിന്നർ. പിന്നെ ഓരോ റൗണ്ടിലും നമ്മൾ എന്തായാലും മാക്സിമം ജയിക്കാൻ നോക്കണം. കാര്യം ഈ ചാലഞ്ചിൽ ഓവറോൾ ആരാണോ തോൽക്കുന്നത് അവരിത് മുന്നിൽ ഈ പണിഷ്മെന്റ് എടുക്കേണ്ടി വരും. നല്ല അടിപൊളി കൈപ്പക ജ്യൂസ് ആണ് നമ്മുടെ മുന്നിൽ തന്നെ കൊണ്ടുവച്ച് എന്താ വെച്ചാൽ അത് കണ്ടിട്ട് പേടിച്ചിട്ട് വേഗം കഴിക്കാൻ വേണ്ടിട്ടാണ്. അപ്പൊ 4 ഗ്ലാസ് കൈപ്പ ജ്യൂസ് ആണ്. തോൽക്കുന്ന ആൾ ആരാണോ അവരത് മൊത്തം എന്തായാലും കഴിച്ചു തീർക്കണം കേട്ടോ. പിന്നെ നമുക്ക് കഴിഞ്ഞ പാർട്ട് 1 കേക്ക് ഉണ്ടായിരുന്നു, അൽഫാം ഉണ്ടായിരുന്നു, സോൻപാപ്ടി ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഈ ചാലഞ്ചിൽ നല്ല വെറൈറ്റി ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നല്ല ഇൻട്രസ്റ്റിംഗ് ചാലഞ്ച് ആയിരിക്കും. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇരുന്നിട്ടാണ്. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ലൈക്ക് ആരും മറക്കരുത്, ലൈക്ക് ഇപ്പൊ തന്നെ ചെയ്യാം. പിന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ ലിങ്ക് ഉണ്ടാവും, അതിൽ കയറിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഒന്ന് ഫോളോ ചെയ്യാം. വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് റൗണ്ടിലേക്ക് കിടക്കാണ്. ഫസ്റ്റ് റൗണ്ടിൽ നമുക്ക് ഫുഡൊക്കെ കൊണ്ടു വെച്ചിട്ടുണ്ട്. നല്ലൊരു സ്മെൽ അടിക്കുന്നുണ്ട്. ഇപ്പൊ ഏകദേശം മനസ്സിലായി അതിനുള്ളിൽ എന്താണുള്ളത്. ഫോർക്കോണ്ടാണോ സ്പൂണോണ്ടാണോ ഈസി ആയിട്ട് കഴിക്കാനുള്ള എന്ത് ഫുഡാണെങ്കിലും ചോപ്സ്റ്റിക് വെച്ച് കഴിക്കാൻ അതൊരു ടാസ്ക് ആട്ടോ. അതാണ് അതായിട്ട് കിട്ടരുത്. അപ്പൊ ആർക്കാണ് സ്പൂൺ കിട്ടുക, ഫോർക്ക് കിട്ടുക, ചോപ്സ്റ്റിക് കിട്ടുക നോക്കാം. അപ്പൊ നമ്മളത് എങ്ങനെ സെലക്ട് ചെയ്യാന്ന് വെച്ചാല് നമ്മളെ മുന്നിൽ ഇതേ വയലറ്റ് കപ്പ് ഉണ്ട്, പിങ്ക് കപ്പ് ഉണ്ട്, യെല്ലോ കപ്പ് ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ സ്പൂണ്, ഫോർക്ക്, ചോപ്സ്റ്റിക്ക് എഴുതിയിട്ടിട്ടുണ്ട്. അപ്പൊ ഒരു കപ്പ് സെലക്ട് ചെയ്താൽ മതി. ഞാൻ പിങ്ക്, ഞാൻ വയലറ്റ്, ഞാൻ യെല്ലോ. വയലറ്റ് കളർ ഇഷ്ടമാണ്, നിങ്ങളോട് ഞാൻ വയലറ്റ് കപ്പ് സെലക്ട് ചെയ്ത്. എനിക്ക് ചോപ്സ്റ്റിക്ക്, എനിക്ക് ഫോർക്കാണ് കിട്ടിയത്. സ്പൂണായിട്ട് കിട്ടിയത്. നല്ല അടിപൊളി എന്തെങ്കിലും സാധനം ആയാൽ മതി. സ്പൂണോട് കഴിക്കാൻ പറ്റും. ഫോർക്ക് വെച്ചിട്ട് ഒരു ഇതൊക്കെ കഴിക്കാൻ പറ്റുന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാലും ഉറപ്പില്ല. ഇതിന് മുന്നിൽ തന്നെ ഇതിന്റെ വാല് തല ഏതാന്നിട്ട് ഈ ചെറിയ ഭാഗമാണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് കഴിക്കുക. ഇനി നമുക്ക് ഫുഡ് എന്താന്ന് നോക്കട്ടെ. നമ്മുടെ മുന്നിൽ വെച്ച ഫുഡ് എന്താന്ന് ചോപ്സ്റ്റിക് കൊണ്ട് കഴിക്കാൻ പറ്റും. സ്മെല്ല് വരുന്നുണ്ട് ഗൈസ്. ഓക്കേ, തുറന്നോക്കാം. 3, 2, 1 ഗോ. അടിപൊളി ഷവായ. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ നമുക്ക് വന്ന ഷവായാണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉള്ള സാധനം. ഞാൻ ഈ ചോപ്സ്റ്റിക് വെച്ച് എങ്ങനെ കഴിക്കും? എനിക്ക് പിന്നെയും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. സ്പൂണോട് ഇല്ല സ്പൂൺ വെച്ചിട്ട് അത് വെച്ച് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏറ്റവും ലക്ക് കാര്യം ഫോർക്ക് വെച്ച് നല്ല ഈസി ആയിട്ട് അടിപൊളിയായിട്ട് കിട്ടുന്നത്. അപ്പൊ ടൈമർ സ്റ്റാർട്ട് ചെയ്യാം. റെഡി അല്ലേ? റെഡി. 3, 2, 1 ഗോ. ഈശ്വരാ, ചോപ്സ്റ്റിക്ക് എനിക്ക് കിട്ടിയിട്ടോ. ചെറിയ പീസ് കിട്ടി. എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ ഇങ്ങനെ മൊത്തത്തിൽ എടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ചോപ്സ്റ്റിക്ക് വെച്ചിട്ട് കഴിക്കാൻ പറ്റുമത്. നല്ല ടേസ്റ്റ് ഉണ്ടോ? ഞാൻ ആദ്യം ഇവിടെ കുറച്ച് പീസ് കഷ്ടപ്പെട്ട് മുറിച്ച് വെക്കുക. സ്പൂണോട്ട് മുറിച്ചിട്ട് കിട്ടുന്നുണ്ട്. ഞാനിത് കുറച്ച് വലിയ പീസ്. അൽഫാം ആകുമ്പോ എല്ലാം തീരെ കിട്ടൂല. ഇങ്ങനെയാണെങ്കിൽ ആ കൈപ്പക ജ്യൂസ് മുന്നിലുള്ളതുകൊണ്ട് നല്ല പേടിയുണ്ടാവും കേട്ടോ. നേരത്തെ എനിക്ക് ഒരു ബാലൻസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ പിന്നെയും പോയി കഴിയുന്നു. ഞാനിപ്പോ തന്നെ മുക്കാ ഭാഗം തീർന്ന്. അത്രയും കഴിച്ചോ? ഞാൻ എന്തിനാണ് കഴിച്ചത്? ഇത്രയും കഷ്ടപ്പെട്ട് ഇത് കുത്തിയെടുത്ത് കഴിച്ചത്. എനിക്ക് ജസ്റ്റ് ഇങ്ങനെ എടുത്താ മതി. ഹലോ, എനിക്ക് കഴിക്കാൻ പറ്റില്ല. നേരമായി കഴിക്കുന്നു. ആ സ്പൂണെങ്കിലും കിട്ടിയത് ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യരുത്. ഇത് ഷവായിക്ക് കുറച്ച് വെയിറ്റ് ഉണ്ട്. അൽഫാമിന് വെയിറ്റ് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് അത് ചോപ്സ്റ്റിക്കോട് ഈസി ആയിട്ടാണ് കഴിക്കാൻ പറ്റിയത്. പക്ഷെ ആ ട്രിക്ക് ഇവിടെ നടക്കുന്നില്ല എന്തായാലും. എങ്ങനെയൊക്കെ ഒരു പീസ് ഞാൻ മുറിച്ചെടുത്ത് കഴിച്ചത്. എങ്ങനെ മുറിച്ചെടുത്ത് നമുക്ക് അതെങ്ങനെ പീസ് എടുത്ത് കഴിക്കാം. 3 മിനിറ്റ് ബാക്കിയുള്ളൂ കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം കൂടെ തരുന്നു. ചങ്ക് കിട്ടുന്നു. ഈ വെള്ളം വേണോ? വേണ്ട വേണ്ട, അത് വേണ്ട, വെറുതെ തിന്നോളാം. അത് തിന്നാതിരിക്കാൻ, അത് കുടിക്കാതിരിക്കാനാണ് ഇങ്ങനെ തിന്നുന്നത്. എനിക്കിപ്പോ നല്ല കഴിക്കട്ടെ. പക്ഷെ ഈ എല്ലിന്റെ പോർഷൻ വന്നു കഴിഞ്ഞാൽ നല്ല കഷ്ടപ്പെടും. ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എനിക്കൊരു വിധത്തിൽ ഞാൻ മാക്സിമം കഴിക്കാൻ നോക്കണ്ടേ. ആ ഇതിന് വലിയ പീസ് കിട്ടി. വലിയൊരു പീസ് കിട്ടി. ഇത് ഇങ്ങനെ തന്നെ കഴിച്ചാല് ഭൂരിഭാഗം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ തൊണ്ടൻ നിറഞ്ഞു തോന്നില്ല. ഇനി 2 മിനിറ്റ് 5 സെക്കൻഡ് ബാക്കിയുള്ളൂ ഗൈസ്. അതിനുള്ളിൽ അത് തിന്ന് തീർത്തിരിക്കും. വെള്ളം കഴിച്ചോ? അയ്യോ, എന്താ മെല്ലെ കഴിച്ചോന്ന്. അല്ല, ചങ്ക തട്ടുണ്ടാവും വെച്ചപ്പോ അതുകൊണ്ട് പറഞ്ഞതാ. ഇനി ഒരിക്കലും ചോപ്സ്റ്റിക്ക് കിട്ടരുത്. എന്തൊരു കഷ്ടമാണ്. ചോപ്സ്റ്റിക്ക് വെക്കാൻ പറ്റും, കഴിക്കാൻ പറ്റുന്ന സാധനം ഉണ്ടാവും. നൂഡിൽസ് കാണുന്നുണ്ട് ചോപ്സ്റ്റിക്കോട് ഈസി ആയിട്ട് കഴിക്കാൻ. പക്ഷെ ഈസി ആയിട്ടുള്ളൊന്നും തരുന്നില്ലോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ചോപ്സ്റ്റിക്ക് വെച്ച് ചിക്കൻ കഴിക്കുന്നത്. അതിന്റെ മുന്നേ എന്തെങ്കിലും കഴിച്ചിരിക്കുന്നോ? ചോപ്സ്റ്റിക്ക് നമ്മളെ ചായച്ചിലല്ലാണ്ട് കഴിച്ചില്ല, അത്രേ ഉള്ളൂ.
ഈ ഒരു അറച്ചുള്ള ഭാഗം മൊത്തം നിന്ന് ഇനിയിപ്പോ ഇങ്ങനെ എല്ലുള്ള ഭാഗമായിട്ട് തിന്നാനുള്ളത്. ഒരു മിനിറ്റ് 21 സെക്കൻഡ് മാത്രം ബാക്കിയുള്ളൂ. നല്ല വിശപ്പുണ്ട് guys. നട്ടുച്ച സമയത്താണ് ഞങ്ങൾ നല്ല കറക്റ്റ് ടൈമിലാണ് ഞങ്ങൾക്ക് തിന്നാൻ തന്നത്. 43 സെക്കൻഡ് കൂടി ബാക്കിയുള്ളൂ. പറഞ്ഞു തീർക്കാൻ സമയമില്ലെങ്കിൽ ഈ എല്ലിന്റെ ഭാഗത്ത് കഴിക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാരും ഒരേ വിധത്തിലാട്ടോ കഴിച്ചത്. ഞാനാ കൂടുതൽ കഴിച്ചേ അല്ലേ? അയ്യോ 16 സെക്കൻഡ് ഞാനിപ്പോ കൈപ്പേക്ക് എടുത്ത് കുടിക്കുന്നു. 3, 2, 1. ഇത് ടഫ് ഡിസിഷൻ ആണ്. ഞങ്ങൾ 3 പേരും അത്യാവശ്യം നല്ലോണം കഴിച്ചിട്ട്. ഞാൻ ഈ ചോപ്സ്റ്റിക്ക് വെച്ചിട്ട് കഷ്ടപ്പെട്ടത് ഇത്രയാണ് തിന്നത് കേട്ടോ. അത് ഈ പീസ് കഴിക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹം. നല്ല ഫ്ലേവറുള്ള പീസ് ആയിരുന്നു. എനിക്ക് മിസ്സായി പോയി. ഞാൻ ഫോർക്ക് വെച്ചിട്ട് ഞാൻ ഇത്രയാ തിന്നിട്ടുള്ളത്. കുറച്ചൊക്കെ ഇവിടെ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ഈ പീസ് വരേക്ക് തിന്നാൻ പറ്റിയിട്ടില്ല. ഞാൻ സ്പൂണ് വെച്ചിട്ട് മാക്സിമം എനിക്ക് പറ്റുന്ന ഇതൊക്കെ ഞാൻ തീർത്തിട്ടുണ്ട്. ഇതാണ് എനിക്ക് പിടിക്കാൻ പറ്റാത്തൊരു ഭാഗം. അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ തിന്നത് 5 ആണ്. ഞാൻ വിചാരിച്ച ഫോർക്ക് വെച്ചിട്ട് എനിക്ക് കൂടുതൽ കഴിക്കാൻ. പക്ഷെ ചോപ്സ്റ്റിക്ക് വെച്ചിട്ട് ഇത്രയും തിന്ന് ശ്രീനങ്ങൾ ആരും കാണാം. പക്ഷെ എന്താ നമ്മൾ ആലോചിക്കണം, ഫസ്റ്റ് റൗണ്ടിലെ കൈപ്പൊക്കെ കുടിക്കാനുള്ള ആ ഒരു ഇതിലേക്ക് എത്തുന്ന സ്ത്രീയാണ്. അല്ല അതിനിടയ്ക്ക് ഓള് പറഞ്ഞു ഞാൻ അതെടുത്ത് കുടിക്കേണ്ടത് അതെടുത്ത് കുടിച്ചാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചിരിക്കും. അപ്പൊ ഓവറോൾ അല്ല ലാസ്റ്റ് നോക്കല്ലേ. ഈ റൗണ്ടിൽ ഫസ്റ്റ് 5, സെക്കൻഡ് ഷാമി, തേർഡ് ശ്രീ. ഫസ്റ്റ് മാത്രമേ കണക്ക് കിട്ടുള്ളൂ. അടുത്ത റൗണ്ടിൽ ഞാൻ ജയിക്കാമല്ലോ. അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാ. അടുത്ത റൗണ്ടിൽ എന്താ പേരാ നോക്കാം. നമ്മുടെ ഫുഡൊക്കെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഈ റൗണ്ടിലേക്ക് എനിക്ക് ചോപ്സ്റ്റിക്ക് വേണ്ട. കിട്ടാതിരിക്കാനുള്ള പരിശ്രമമാണ്. കഴിഞ്ഞ റൗണ്ട് 5 കൊണ്ടേ. ഇനി ഈ റൗണ്ട് ആരും കൊണ്ടുപോകും നമുക്ക് നോക്കാം കഴിച്ചു. എനിക്ക് ഏത് കിട്ടിയാലും കുഴപ്പമില്ല. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും. എന്തായാലും ഞാൻ ജയിക്കും ചെയ്യും. ഞാൻ ഓറഞ്ച്, ഞാൻ ഗ്രീൻ, ഞാൻ ഓറഞ്ച് എടുക്കണം വിചാരിച്ചു. അവയിലെന്താ ഞാനാണ് ഗൈസ് ഈ റൗണ്ട് കൊണ്ടുപോകാൻ പോകുന്നത്. അത് ഉറപ്പുള്ള കാര്യം. അപ്പൊ നേരത്തെ എനിക്ക് സ്പൂണാണ് കിട്ടിയത്. ഇപ്പോഴും ഞാൻ സ്പൂൺ തന്നെ എടുത്തിട്ടോ. അപ്പൊ നമുക്ക് ഇനി ഫുഡ് എന്താ നോക്കട്ടെ. നല്ല തണുപ്പുണ്ട്. തണുപ്പ്. 3, 2, 1 പൊളിക്കും ഗൈസ്. ഐസ്ക്രീം ആണ് എനിക്ക് കിട്ടിയത്. എന്തായാലും തോക്കുന്നാട്ട് എനിക്ക് തോന്നി. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത് വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് കഴിക്കാൻ പറ്റുന്ന എത്രയാണോ അത് കഴിക്കാൻ പാടുള്ളൂ. നല്ല ഐസ്ക്രീം ഒക്കെ കിട്ടിയിട്ട് എനിക്ക് സ്പൂണാണ് കിട്ടിയത്. നേരത്തെ ഫോർക്ക് കിട്ടിയപ്പോഴായിരുന്നു നല്ലത്. പക്ഷെ എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ജയിച്ചു. ഫോർക്ക് വെച്ചിട്ടൊക്കെ കഴിക്കാനൊക്കെ പറ്റൂ. ഞാൻ നല്ല അടിപൊളി എനിക്ക് വെളിയിലാണ് കഴിച്ചത്. ഈ റൗണ്ട് ഇവിടെ കൊണ്ടുവരുന്നത്. ഈ റൗണ്ട് അപ്പൊ നമ്മൾ ടൈമിൽ വെക്കാം. 3, 2, 1 ചോപ്സ്റ്റിക്ക് വെച്ചിട്ട് ഞാൻ മുഴുവൻ തിന്നു കഴിഞ്ഞാലുണ്ടല്ലോ കിട്ടുന്നുണ്ടല്ലേ. എനിക്ക് നല്ല കിട്ടുന്നുണ്ട്. കണ്ണുനോക്കല്ലേ. നല്ല തണുപ്പുണ്ട്. ഞാൻ വിചാരിച്ചു മെല്ലെ ഇരുന്ന് കഴിച്ചാൽ മതിയല്ലോ. വെറുതെ ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. വെറുതെ കഴിച്ചാലാണ് നല്ല തണുപ്പുണ്ട്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തിന്നാൻ പറ്റില്ല. ഇങ്ങനെ തന്നെ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അതാദ്യം നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര തണുപ്പാണ്. നല്ല ഇഷ്ടമില്ല. വെള്ളം കുടിക്കുക. വെറുതെ തൊണ്ടയൊന്നും പ്രശ്നമുണ്ടോ? വായ തടുത്തിട്ടുള്ള വന്നാലും രീതിയെ മറിപ്പോയി. ഇനി 3 മിനിറ്റ് 56 സെക്കൻഡ് ബാക്കി. തൊണ്ട കാര്യമാണ്. സ്ത്രീ കൈപ്പൊക്കെ ജസ്റ്റ് കുടിക്കാനാണെന്ന് മത്സരിക്കുന്നത്. എന്റെ പല്ല് 2 പല്ലിന്റെ ഡാമേജ് ആണ്. ഞാൻ എന്താ ചെയ്യുക? ഞാനിത് 2ാമത്തെ കപ്പ് എടുത്ത്. തണുപ്പാണ്. തണുപ്പ് എന്നൊക്കെ പറയുന്നത് മാറിപ്പോ. ഇവള് പാർക്കിലൊക്കെ ഇരുന്ന് കഴിക്കുന്ന കാര്യം മോന്ന് മെല്ലെ ചേർത്ത് കഴിച്ചോണ്ടിരിക്ക. ഞാൻ 2ാമത്തെ അങ്ങനെ മാത്രം കഴിക്കുന്നത്. ഞാൻ കഴിച്ചു. വേണ്ട.
എനിക്ക് പിന്നെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമാണല്ലോ. ഐസ്ക്രീം അലിഞ്ഞു പോയാൽ മതി, എന്നാ പിന്നെ ഷാമിക്ക് കിട്ടൂല. തോന്നുന്നു തഞ്ഞു പോകുന്നു. അതിന് മുന്നേ അത് തിന്നു തീർക്കും. പിന്നെ 2 മിനിറ്റ് 41 സെക്കൻഡ് ആയിട്ടുള്ളത്. ശ്രീ ഫോർക്കറ്റ് ഈ ബാക്കിലാവാണെന്റെ മോശമാട്ടോ. വേഗം ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് വായ വേദനയാണ്. വയറിന്റെ കുളിപ്പോയി. ഇത് മൊത്തം ഞങ്ങൾ തമ്മിലുള്ള അടിയാണ് കഴിച്ചൂടെ. ഈശ്വര 4ാമത്തെ എത്തില്ലവരൊക്കെ, ഞാൻ 3 എത്തിയുള്ളൂ. ഞാൻ 4 കഴിച്ചിട്ടോ. ഞാൻ 5ാമത്തെ. ഞാനും കഴിക്കരുത്. അത് കുടിക്കാനുള്ള ചാലഞ്ച് ആവട്ടെ. ആദ്യത്തെ 2 കപ്പ് ഐസ്ക്രീമിന്റെ ടേസ്റ്റ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ വാങ്ങി തണുത്തിരിക്കുക. അല്ലേ ഫോർക്ക് കുത്തുന്നുണ്ട്. ഫോർക്കിനെ അപമാനിച്ചിട്ടാണ് തിരിച്ചു. 30 സെക്കൻഡ് കൂടെ ബാക്കി, 15 സെക്കൻഡ് ബാക്കി. അയാളുടെ ഇപ്പൊ തിന്നേ 3, 2, 1. എനിക്ക് 3 സെക്കൻഡ് കൊണ്ട് ഒരു കപ്പ് തിന്നു തീർക്കാൻ പറ്റില്ല. ഈ റൗണ്ട് 5 കൊണ്ടുപോയി. ഞാനിപ്പോ എത്ര തിന്ന്? 5 എണ്ണോ. അയ്യോ, ഞാൻ 5 എണ്ണോ. ഞാൻ ഇതിൽ കൂടുതൽ തിന്നുണ്ടല്ലോ. 1, 2, 3, 4, 5, 6. ഒന്ന് കൂടുതലായിട്ട് വലിയ കാര്യം ഇന്ന് കളിയൊക്കെ ഉണ്ട്. ഒറ്റ ഞാനിന്ന് പറയട്ടെ, ഞാൻ ഇവിടെ ഐസ്ക്രീമാണ് തിന്ന് കഴിക്കുന്നത്. ഇവിടെ 6 കഴിച്ചോളാം. അപ്പൊ ഞാൻ കഴിച്ചു കഴിക്കിട്ടോ, ഞാൻ രക്ഷപ്പെട്ട്. അങ്ങനെ ഈ റൗണ്ട് 5 എന്നാണ് ജയിച്ചത്. ശ്രീ തോറ്റിരിക്കുകയാണ്. അടുത്തടുത്ത് അല്ല, അതെന്താ അറിയോ, എനിക്ക് ഈ തണുപ്പ് പെട്ടെന്ന് കൂടെ കഴിക്കാൻ പറ്റില്ല. അതിനോടാണ് സ്ലോ ആയി പോയത്. 5ൽ 7 എണ്ണം കഴിച്ച്, ഞാൻ 6 എണ്ണം കഴിച്ച്, ശ്രീ 5 എണ്ണമാണ് കഴിച്ചത്. ഇനി കഴിച്ച് നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം. അടുത്ത റൗണ്ടിൽ എന്തൊക്കെ വരാൻ നോക്കാം. അങ്ങനെ കഴിച്ച് നമ്മൾ തേർഡ് റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. തേർഡ് റൗണ്ട് നമുക്ക് വന്നിട്ടുള്ളത് പിങ്ക് കപ്പ് ഉണ്ട്, വയലറ്റ് കപ്പ് ഉണ്ട്, ലൈറ്റ് പിങ്ക് കപ്പ് ഉണ്ട്. ഞാൻ സദ്യയുടെ വയലറ്റ് ആണ്, ഞാൻ ഡാർക്ക് പിങ്ക്. ഞാൻ ബാക്കിയുള്ളത്. ശ്രീ ഭയങ്കര സങ്കടത്തിലാണ് ഗൈസ്. കഴിഞ്ഞ 2 റൗണ്ടിലോട് തോറ്റോണ്ട്. ഈ റൗണ്ട് ജയിച്ചോ? ഈ റൗണ്ടിൽ മാക്സിമം നോക്കി എനിക്ക് ഫോർക്കാണ് ഗൈസ് കിട്ടിയത്. ഗൈസ് എനിക്ക് സ്പൂണാണ് കിട്ടിയത്. എനിക്ക് ചോപ്സ്റ്റിക് ആണ് ഗൈസ് കിട്ടിയത്. ആദ്യത്തെ 2 റൗണ്ടിൽ ഞാൻ വിന്നർ ആയോണ്ടാന്ന് തോന്നുന്നു. ഇപ്പൊ നല്ല പണിയാ വന്നത്. ഫോർക്ക് ഞാനൊക്കെ എടുത്ത്, ഞാൻ ചോപ്സ്റ്റിക്കും എടുത്ത്. അപ്പൊ ഗൈസ് നമുക്ക് തുറന്നു നോക്കാം. 3, 2, 1 ഗോ. ചിപ്സ് സ്പൂൺ വെച്ച് കഴിക്കാം. ഞാൻ എങ്ങനെ ഇത് കഴിക്കാൻ ഗൈസ്? അത് ഇരിക്കാൻ തോന്നുന്നുണ്ടോ കുറച്ചുകൂടെ പറ്റും. പക്ഷെ ഇത് പിടിക്കുകയാണെങ്കിൽ തീരെയല്ല. ഫോർക്ക് കൊണ്ട് ചോപ്സ്റ്റിക് കൊണ്ട് അത് പിന്നെയും കഴിക്കാൻ പറ്റും. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഈ റൗണ്ട് വെക്കണോ? ഞാൻ നേരെ എടുത്ത് കുടിച്ചാ പോലെ. അത് പറയാൻ പറ്റില്ല ഗൈസ്, ആരാണ് ഇതിൽ ജയിക്കാത്തത്. ഞാനിത് കുറെ ഏതിലേക്ക് കണ്ടിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് വെക്കുക, പക്ഷെ കണ്ടുകഴിഞ്ഞാൽ മനസ്സിലാവും. അതാണ് അതിന്റെ പ്രത്യേകത. അത് കാണുമ്പോൾ നമുക്ക് എളുപ്പമായി തോന്നും, പക്ഷെ ചെയ്യുമ്പോഴേ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. 3, 2, 1 stop. ഗൈസ് ഇത് ഓരോന്നോരോന്ന് ഒറ്റ എടുത്ത് കഴിക്കാനാണ്. സ്പൂണ് കിട്ടില്ല. ഒന്ന് എനിക്ക് കിട്ടി. അത് പോയി. 2 പോയി. 1 ശ്രീക്കാണ് കിട്ടുന്നത്. ഞാനത് ഇങ്ങനെ എടുക്കുന്നത്. ഇത് ട്വിസ്റ്റ് ചെയ്താലും നമുക്കിത് ഈ ഉള്ളിൽ കൂടെ ഇങ്ങനെ കിട്ടും കേട്ടോ. ഞാൻ എങ്ങനെ എടുക്കുന്നില്ല, ഇത് ഈ സ്പൂണിൽ കിട്ടുന്നില്ല കേട്ടോ. എനിക്ക് 1 മാത്രം ഉണ്ടെങ്കിൽ ഇത്രയും നേരം കൊണ്ട് കിട്ടിയത്. 2 താഴെ പോയത് 3 8 9 5 10. വല്ലാത്ത കണക്കാണല്ലോ. കഴിഞ്ഞ 2 റൗണ്ടിന്റെ റിവെഞ്ച് ഉറപ്പ് തീർക്കുന്നുണ്ട്. 11 അവിടെ ഇരുന്നോ? അതിന് ഇടക്കൊന്ന് പറഞ്ഞോണ്ടിരിക്കുന്നില്ല. പറയൂ, ഞാൻ 6 എത്തിയിട്ടാണ്. എനിക്ക് ഇതൊരു പ്രതീക്ഷയില്ല. കഴിഞ്ഞ റൗണ്ടിലൊക്കെ തോറ്റിന് ഭയങ്കര കളിയൊക്കെ വരുന്നില്ലേ, ഞാൻ സഹിക്കൂലത്. പങ്കാള് ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. അയ്യോ, അതേലും പറഞ്ഞില്ല. 9 ഇത് കിട്ടുന്നില്ല, തീരെ കിട്ടുന്നില്ല. ഞാൻ നല്ല പരിശ്രമിക്കുന്നുണ്ട്. ഞാൻ 11. ആ പോയി. തിരിഞ്ഞത് വരെ എന്നെ തിരിച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. 15 16 17 12. ഈശ്വര, ഞാൻ 8 പോലെ ആയിട്ടില്ല. 8 ഞാൻ
16 13 നീ രണ്ടെണ്ണം അപ്പഴൊന്നും കഴിക്കില്ലല്ലോ. ഞാൻ വിചാരിച്ച ഏറ്റവും എളുപ്പം ചോപ്സ്റ്റിക് കൊണ്ട് കഴിക്കാനാണ് കേട്ടാ. 13 ഞാൻ കഴിച്ചോ. 14 21 32 23 ഇനി 35 സെക്കൻഡ് മാത്രം ബാക്കിയുള്ള ഈ ഹാളിലെ ഫ്രീ കൊണ്ടേ 25 ഗൈസ്. 35 10 ഡിഫറൻസിന് ഗൈസ് നിൽക്കുന്നത് 25 ടൈം 2 1 കഴിഞ്ഞു ഞാൻ 35 പിന്നെ എടുക്കാൻ കിട്ടിയില്ല. ഞാൻ 27 5 അടിയോളം വെച്ച് അവിടെ ഇരുന്ന് കഴിഞ്ഞോളത് വലിയ വ്യത്യാസമുണ്ട് ഗൈസ്. അത്രയും എനിക്ക് എന്തോ ഒരു ലക്കര് കിട്ടിയത് ഞാൻ വിചാരിച്ച റൗണ്ടിൽ 5 തന്നെ ജയിക്കും. കാരണം ചോപ്സ്റ്റിക് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ പിക്ക് ചെയ്ത് എടുക്കാൻ പറ്റുമല്ലോ. വിചാരിക്കുന്ന പോലെ കിട്ടുന്നേ ഇല്ല. അതാണ് എനിക്ക് പറ്റിപ്പോയത്. അതെനിക്ക് ബാലൻസ് ഇട്ടായിരുന്നു. ചോപ്സ്റ്റിക് അയ്യോ ഇതെങ്ങനെ പിടിക്കാൻ തന്നെ മറന്നത്. ചോപ്സ്റ്റിക് വെച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ഗൈസ്. ഇതിങ്ങനെ പിടിക്കാൻ പറ്റില്ല അല്ലേ? തീരെ പിടിക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയാണ് 25 എണ്ണം വരെ ഞാൻ ഒപ്പിച്ചത്. 25 എങ്ങനെ തിന്ന്? അല്ല എന്റെ വിഷമം എന്താ വെച്ചാൽ ഒരു റൗണ്ടിൽ കൂടെ ജയിച്ചാലല്ലേ ഞാൻ അതൊന്ന് രക്ഷപ്പെടുള്ളൂ. എത്ര റൗണ്ട് ഉണ്ട്? ഇനി അടുത്ത റൗണ്ട് വേറെ ആരും തോറ്റുണ്ടെങ്കിൽ അത് ഈക്വൽ ആവട്ടോ. അപ്പൊ ഈ റൗണ്ടിൽ ഫസ്റ്റ് ഞാൻ, സെക്കൻഡ് ഷാമി, തേർഡ് 5. അടുത്ത റൗണ്ടിൽ എനിക്ക് 5 തോൽക്കാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് ഷെയർ ചെയ്ത് കഴിക്കും. ഇവള് ഭയങ്കര സേഫ് ആയിരിക്കാണ്. നല്ല സുഖം. അത് കുടിക്കും വേണ്ട, പക്ഷെ ഫസ്റ്റ് ആവും വേണ്ട. ഞാൻ 3 റൗണ്ടില് സെക്കൻഡ് ആണ് ഗൈസ്. ഞാനിപ്പോ സേഫ് സോണിലാണ്. എന്റെ അഭിപ്രായത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഈക്വൽ ആയിട്ടുണ്ട്. ഇവിടെ അതിൽ കൂടി കുടിച്ചോട്ടെ. അത് പറ്റൊന്നുമില്ല. അങ്ങനെ ലാസ്റ്റ് റൗണ്ടിലേക്ക് കിടക്കാണ്. ഇനി ഈ റൗണ്ട് ആർക്കാണ് സ്പൂൺ ഇട്ടാ, ഫോർക്ക് ഇട്ടാ, ചോപ്സ്റ്റിക് ഇട്ടാ നമുക്ക് നോക്കാം. ഈ റൗണ്ടിൽ ശരിക്കും 5 തോറ്റാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കും കേട്ടോ. അതാണ് ഞാനൊരു അവസ്ഥ നൽകുക. ആദ്യത്തെ 2 റൗണ്ടിലെ കഷ്ടപ്പെട്ട് ജയിച്ചിട്ട് ഇപ്പിന്റെ അവസ്ഥ വേണമെങ്കിൽ അത് കുടിക്കാൻ വരെയുള്ള ഒരു അവസ്ഥയിലാണ് എന്ത് ചെയ്യാൻ? അങ്ങനെയാണ് നമ്മുടെ ഗെയിം. അപ്പൊ നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിതില് എനിക്ക് സ്പൂണാണ്ടോ കിട്ടിയത്? എനിക്ക് ചോപ്സ്റ്റിക് ചോപ്സ്റ്റിക് കഴിക്കാൻ പറ്റിയ ഒരു സാധനം ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് തോന്നില്ല വരും. മുന്നുള്ള ഫുഡ് ഏതാണെന്നുള്ളത് നോക്കാം കേട്ടോ. ഓപ്പൺ ചെയ്യാം. 3 2 1 ഗോ. സ്പൂണോട് കഴിക്കാൻ പറ്റുന്ന സാധനം കേട്ടോ. ചോപ്സ്റ്റിക് കൊണ്ട് കഴിക്കാൻ പറ്റാത്ത സാധനം. ഫോർക്കോട് ഞാൻ പൊളിക്കും. അപ്പൊ നമുക്ക് ടൈമർ വെച്ചാലോ? എന്താ ശിഷ്ടമായി. 2 പീസ് ഉണ്ട്. അത് ഫുള്ള് കഴിച്ചു തീർക്കുക. ആ 5 മിനിറ്റിന്റെ മുന്നേ അത് തീരുന്നാട്ട് എനിക്ക് തോന്നുന്നത്. 2 പീസ് അല്ലേ ഉള്ളൂ. ഉപ്പ് കാണിച്ചാ റെഡി 3 2 1 ഇവരൊക്കെ കഴിക്കാൻ പോണെങ്കിൽ കൊതിയാണ്. അതിന്റെ കസാത്ത വന്നിട്ട് കാണാൻ. ഈശ്വര ഇത് വെച്ച് കഴിക്കാൻ പറ്റില്ലല്ലോ. എടാ ഒന്ന് സഹായിക്കടോ. ഒന്നല്ലേ ഗൈസ്, ഇത് കിട്ടുന്നില്ല ഗൈസ്. ഞാനെങ്കിലും മുറിച്ചെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഞാനൊരു പീസ് കഴിച്ചു. ഇവർ രണ്ടാളും കഴിച്ചു കഴിഞ്ഞ് എടുക്കാൻ പറ്റുന്നില്ല ഈ ചോപ്സ്റ്റിക്കില്. ആരാ ജയിക്കാതില്ല? 2 ആളും ഒരേപോലെ ഉണ്ട്. നല്ല ക്ലീൻ ആയിട്ട് കഴിക്കണേ 2 ആളും. ഞാൻ എന്തായാലും തോറ്റു കഴിച്ചു. അത് ഞാൻ ഉറപ്പിച്ചു. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നുള്ളൂ. ഇത് എങ്ങനെയാ കഴിക്കാനാണ്? ഇവരുടെ തിന്നതൊന്നും മതിയാവില്ല തോന്നുന്നു. ഈ റൗണ്ട് ഒന്നും നോക്കാല്ലേ. ഷാമിനാണ് തോറ്റിട്ടുള്ളത്. പക്ഷെ കഴിഞ്ഞ 3 റൗണ്ടിൽ ഞാൻ സെക്കൻഡ് ആയിട്ടുണ്ട് കഴിച്ചു. അത് ഞാൻ തിന്നിട്ടല്ല സെക്കൻഡ് ആയി. പക്ഷെ വേറൊരു കോമഡി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2 റൗണ്ടിൽ ശ്രീ ജയിച്ചിട്ടുണ്ടായിരുന്നു. 2 റൗണ്ട് തോക്കും ചെയ്തു. പക്ഷെ ഓളാണത് കുടിക്കേണ്ടി വരും കേട്ടോ. കാരണം കഴിച്ച് നമ്മൾ ചാലഞ്ച് തുടങ്ങുമ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ആരാണ് ഏറ്റവും കൂടുതൽ തോൽക്കുന്നത് അവരാണ് അത് കഴിക്കേണ്ടത് എന്നുള്ളത്. കഷ്ടകാലം ഞാൻ 2 റൗണ്ടിൽ ജയിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കഴിക്കണോ?
ശരിക്കും ഷാമിയാണ് കഴിച്ചത് അത് കുടിക്കേണ്ടത്. കാര്യം ഇതുവരെ ഓൾ ഒരു റൗണ്ടിൽ പോലും ജയിച്ചു. പക്ഷെ ഞാൻ തോറ്റിട്ടില്ല, ഒറ്റ റൗണ്ടിൽ ഞാൻ തോറ്റിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ സെക്കൻഡ് നേടിയിട്ടുണ്ട്. അതുകൊണ്ട് കുടിക്കാൻ പറ്റും. 4 ഗ്ലാസ് 2 ഗ്ലാസ് 2 റൗണ്ട് ഞാൻ ജയിച്ചില്ല. അതൊന്നും പറ്റില്ല. ആദ്യം നമ്മൾ വെച്ചു 4 ഗ്ലാസ് വേഗം വേഗം കുടിച്ചു. ഞങ്ങൾക്കല്ലേ ഫസ്റ്റ് റൗണ്ടിൽ ഫസ്റ്റ് റൗണ്ടിൽ ഇത് കുടിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ ബാക്കി. ഇവിടെ ഉണ്ടല്ലോ അത് കുടിച്ച് രണ്ടാമത്തെ ഗ്ലാസ് 4 റൗണ്ട് 4 കയ്പ ജ്യൂസ്. അതിന് കുറച്ചും കൂടി ഉണ്ട്. അത് കുഴപ്പമില്ല, ബാക്കിയെടുത്ത് ഞാൻ കുടിക്കും. വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞാ. അതൊരു തുള്ളി ബാക്കിയുണ്ടെങ്കിൽ ഓളെടുത്ത് കുടിക്കുന്നുണ്ട്. ലാസ്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കുടിച്ചു അങ്ങനെ guys, ശ്രീധ 4 ഗ്ലാസ് കൈപ്പക ജ്യൂസ് കഴിച്ചിട്ടുണ്ട്. അപ്പൊ guys, ഇന്നത്തെ വീഡിയോ എത്രയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ താഴെ കമന്റ് ബോക്സിൽ പറയാം കൈപ്പേക്ക് ഒടുക്കത്തെ കൈപ്പാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ this is ശ്രീലക്ഷ്മി, this is Shavya, this is Sanjita. signing off.